ഹായ്, ഞാൻ രജി ശ്യാമചന്ദ്രൻ. ആർ ആർ ഫോട്ടോഗ്രാഫിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ സിമ്പിളായി ഫോട്ടോഷോപ്പിൽ ഡോഡ്ജൻ ബേൺ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ഫോട്ടോയിലാണ് നമ്മൾ ഡോഡ്ജൻ ബേൺ ചെയ്യാൻ പോകുന്നത്. ഫ്രീക്വൻസി സെപ്പറേഷൻ ഉപയോഗിച്ച് ഞാൻ ഈ ഇമേജ് ആദ്യം തന്നെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. സോ ഫ്രീക്വൻസി സെപ്പറേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞത് കാരണം ആണ് ഞാൻ ഫ്രീക്വൻസി സെപ്പറേഷനെ കുറിച്ച് ഈ എപ്പിസോഡിലൊന്നും പറയാത്തത്. സോ നമുക്ക് പെട്ടെന്നൊന്ന് ഈ ഇമേജ് ക്ലീൻ ചെയ്തിട്ട് വരാം. ഇവിടെ സ്കിന്നിൽ എവിടേക്കാണ് കൃത്യമായ മാർക്കുകളെന്ന് മനസ്സിലാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ലെയർ നമ്മൾ ഇതിൻ്റെ മുകളിലിട്ട് പിന്നെ ഒരു ഇൻവേർട്ട് അതൊരു ഇൻവേർട്ട് ചെയ്ത് ആണ് നമ്മൾ അതിൻ്റെ പുറകിലുള്ള ലെയറിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. കാരണം കൃത്യമായ മാർക്കുകൾ നമുക്ക് എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഇമേജ് റെഡി ആയിട്ടുണ്ട്. സോ ഇതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾക്ക് കാണാം. ഇനിയാണ് നമ്മൾ ഡോഡ്ജ് ആൻഡ് ബേൺ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ താഴെ എന്തൊക്കെ ചെയ്തോ ആ ലെയറൊക്കെ മെർജ് ചെയ്ത് നമ്മളൊരു സിംഗിൾ ഇമേജാക്കി മാറ്റണം. സോ ഞാനിത് എല്ലാം കൂടി ഒന്ന് മെർജ് ചെയ്ത് ഒരു സിംഗിൾ ഇമേജാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഡോഡ്ജ് ആൻഡ് ബേൺ ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇതിൽ അതിലേറ്റവും സിമ്പിളായൊരു വഴിയാണിത്. നമ്മൾ ഒരു മാനുവലായിട്ട് ഡോഡ്ജ് ആൻഡ് ബേൺ ചെയ്യുമ്പോൾ കിട്ടുന്ന പെർഫെക്ഷനോ ഒന്നും ഇതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കരുത്. അതിന് നമുക്ക് ചെയ്യേണ്ടത് ഈ ലെയറിൻ്റെ ഒരു കോപ്പി എടുക്കുക എന്നുള്ളതാണ്. കൺട്രോൾ ജെ അല്ലെങ്കിൽ കമാൻഡ് ജെ പ്രസ് ചെയ്ത് ഒരു കോപ്പി എടുക്കാം, അല്ലെങ്കിൽ ഈ പ്ലസ് ബട്ടണിലേക്ക് നമുക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യാം ഈ ലെയർ. അപ്പോൾ നമുക്ക് ഒരു പുതിയ ലെയർ കിട്ടും. നമ്മളിതിൻ്റെ ബ്ലെൻഡിങ് മോഡ് സ്ക്രീൻ സെലക്ട് ചെയ്യണം. ഡോഡ്ജിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലെയർ യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ബ്ലെൻഡിങ് ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ അണ്ടർലൈയിങ് ലെയർ, അതായത് ഡാർക്കായ ഭാഗം, അത് നമ്മൾ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം തെളിഞ്ഞ് വരും. സോ നമുക്ക് വേണ്ടത് രീതിയിൽ നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ വളരെ ഹാർഡായിട്ടാണ് നമ്മുടെ ലൈറ്റ് ഉള്ളത്. സോ നമുക്കത് പ്രോപ്പറായിട്ട് മിക്സ് ചെയ്യണം. സോ അതിന് വേണ്ടിയിട്ട് ആൾട്ട് അല്ലെങ്കിൽ ഓപ്ഷൻ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ആ മിക്സിങ് ശരിയാക്കാം. നമ്മളത് ആൾട്ട് പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഇത് വലിച്ചു കൊടുത്തുകഴിഞ്ഞാൽ അത് സ്പ്ലിറ്റായി വരും. സോ അത് സ്മൂത്തായിട്ട് നമുക്ക് അതിൻ്റെ ബ്ലെൻഡിങ് ശരിയാക്കാൻ പറ്റും. സോ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മളതിൻ്റെ ബ്ലെൻഡിങ് മിക്സ് ചെയ്ത് നമുക്ക് ഓക്കെ അടിക്കാം. ഞാൻ വാല്യൂവും കാര്യങ്ങളൊന്നും പറയാത്തതിന് കൃത്യമായൊരു വാല്യൂ ഇല്ല എന്നതുകൊണ്ടാണ്. കാരണം ഓരോ ഇമേജിനനുസരിച്ച് നമ്മുടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ആ ആദ്യത്തെ ലെയറിൻ്റെ ഒരു കോപ്പിയും കൂടെ എടുക്കാം. എന്നിട്ട് ആ കോപ്പി നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് മൾട്ടിപ്ലൈ ആണ്. ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കോപ്പി എടുക്കേണ്ടത് ഡോഡ്ജ് ചെയ്ത ലെയറിൻ്റെ അല്ല, നമ്മൾ ആദ്യത്തെ ഒറിജിനൽ ലെയറിൻ്റെയാണ് നമ്മൾ കോപ്പി എടുക്കേണ്ടത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ബ്ലെൻഡിങ് ഓപ്ഷനിൽ വന്ന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വൈറ്റ് ഉള്ള ഭാഗം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നമുക്ക് വേണ്ട രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്, നമുക്ക് ബ്ലാക്ക് കൂടുതൽ തെളിഞ്ഞ് കാണുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് വീണ്ടും ആൾട്ട് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ബ്ലെൻഡിങ് സെറ്റ് ചെയ്യാം. നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ ഇതിൻ്റെ വാല്യൂസും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഓക്കെ പ്രസ് ചെയ്യാം.
അത് കഴിഞ്ഞ് ഈ രണ്ട് ലെയർ നമുക്ക് ഗ്രൂപ്പ് ചെയ്യാം. ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൺട്രോൾ അല്ലെങ്കിൽ കമാൻഡ് ജി അല്ലെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ഈ ഫോൾഡർ ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് നമുക്കതിന് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ഞാൻ ഡോട്ട് ജെൻ ബേണെന്ന് ചുരുക്കി എഴുത്തിട്ട് ഡി എൻ ബി എന്ന് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിന് ഒരു ലെയർ മാസ്ക് അപ്ലൈ ചെയ്യും. അതിനുശേഷം നമ്മൾ ഇമേജിൽ പോയിട്ട് അപ്ലൈ ഇമേജ് അടിക്കും. ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ലെയർ മാസ്ക് ആയിരിക്കണം സെലക്ട് ചെയ്തത്. ഈ അപ്ലൈ ഇമേജ് അടിക്കുന്നതിന് മുന്നേ സെറ്റിങ്സ് ഒന്നും ചേഞ്ച് ചെയ്യേണ്ട, ഓക്കെ അടിക്കും. ഇപ്പം നമ്മുടെ ഡോട്ട് ജെൻ ബേണ് അപ്ലൈ ആയിട്ടുണ്ട്. സോ നമുക്കിതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ നമുക്കൊന്ന് കണ്ടു. അപ്പം ഇത് കഴിഞ്ഞ് നമുക്കിതിൻ്റെ ഓരോരോ പാർട്സുകളായിട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് തുടങ്ങും. നമ്മൾ ആദ്യം തന്നെ ഹൈലൈറ്റ് ചെയ്യുന്നത് ലിപ്സാണ്. അതിനുള്ളിൽ നമ്മൾ ആദ്യം തന്നെ ഒരു സോളിഡ് കളർ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് വൈറ്റ് ഉപയോഗിച്ച് ഫില്ല് ചെയ്ത് നമ്മളതിൻ്റെ ബ്ലെൻഡിങ് ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ അണ്ടർനീത്ത് ലെയറിൽ പോയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ പുറമേയുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ട. ഈ സ്കിന്നിൽ എങ്ങനെ വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട. നമുക്ക് ലിപ്സിൽ എങ്ങനെയാണ് ഇത് എഫക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. സോ നമുക്ക് വേണ്ട രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൾട്ട് ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇത് ഇതിൻ്റെ ബ്ലെൻഡിങ് നമുക്ക് ശരിയാക്കാം. ടിപ്സ് മാത്രമാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നത്. സ്കിന്നിൽ എങ്ങനെ എഫക്റ്റ് ആവുന്നു എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുക വേണ്ട. ഇനി ഓക്കെ അടിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ മാസ്ക് ലെയർ മാസ്ക് നമ്മളത് ബ്ലാക്ക് വെച്ച് ഫില്ല് ചെയ്യാം. സോ അല്ലെങ്കിൽ കൺട്രോളായി ഇൻവേർട്ട് ചെയ്താൽ നമ്മൾ ശേഷം ആ മാസ്കുള്ള ലെയറിൽ നമ്മളൊരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് വൈറ്റ് വെച്ചിട്ട് നമുക്ക് നൈസായിട്ട് വരച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഹൈലൈറ്റ് ആവുന്നുണ്ട്. നമ്മളത് ഹൈലൈറ്റ് ആക്കി എടുക്കുകയാണ് ഈ ലിപ്സ്. സോ ലിപ്സ് നമുക്ക് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ലെയറിൻ്റെ ഒപ്പാസിറ്റിക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വേണ്ട രീതിയിൽ കൃത്യമായ രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം നമുക്ക് ആ ഇമേജായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് കണ്ണിനകത്ത് നമുക്ക് ചെയ്യാം. നമുക്ക് കണ്ണിനകത്തുള്ള ക്യാച്ച് ലൈറ്റ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. സോളിഡ് കളർ അപ്ലൈ ചെയ്തതിന് ശേഷം വൈറ്റ് സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ ബ്ലെൻഡിങ് മോഡിൽ പോയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളതിൻ്റെ അണ്ടർനീങ് ലെയർ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ണിനകത്തുള്ള ക്യാച്ച് ലൈറ്റ് ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ലൈറ്റുകളൊന്നും ബ്ലെൻഡ് ചെയ്തെടുക്കും. സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്കിന്നിൽ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കണ്ണിൽ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാം. ഓക്കെ അടിച്ച് നമുക്ക് ഈ മാസ്ക് ഇൻവേർട്ട് ചെയ്യാം, ബ്ലാക്ക് വെച്ച് ഫില്ല് ചെയ്യാം. കഴിഞ്ഞിട്ട് ബ്രഷ് വെച്ചിട്ട് നമുക്ക് കണ്ണിനകം നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. വൈറ്റ് ബ്ലാക്ക് മാസ്കിൽ വൈറ്റ് വെച്ച് നമുക്കൊന്ന് അത് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം. സോ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ ക്യാച്ച് ലൈറ്റ് നമുക്ക് ഹൈലൈറ്റ് ആകുന്നു. ഇങ്ങനെ ഇൻഡിവിജ്വലായിട്ട് ലെയർ ലെയർ ആയിട്ട് ചെയ്യുന്നതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഒപ്പോസിറ്റിയും കാര്യങ്ങളും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിങ്ങനെ ഇമേജിൽ എഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ വൈറ്റ് കണ്ണിൻ്റെ പുറത്തുള്ള വൈറ്റ് ഹൈലൈറ്റ് ചെയ്യുന്നതാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്ക് ഒരു ബ്രൈറ്റ്നെസ് ലെയർ ആഡ് ചെയ്ത് ബ്രൈറ്റ്നെസ് അഡ്ജസ്റ്റ് ചെയ്യാം. ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് നമുക്കതിനൊരു മാസ്ക് അത് ഇൻവേർട്ട് ചെയ്യാം. ഇൻവേർട്ട് ചെയ്തിട്ട് ബ്രഷ് വെച്ചിട്ട് കണ്ണിൻ്റെ പുറമെയുള്ള വൈറ്റ് ഭാഗത്ത് മാത്രം വരച്ച് കൊടുക്കുക. സോ ബ്ലാക്ക് മാസ്കിൽ വൈറ്റ് കളർ വെച്ചിട്ട് വരച്ച് കഴിഞ്ഞ് ആ ഭാഗം മാത്രം നമുക്ക് തെളിഞ്ഞ് കാണണം. സോ അങ്ങനെ നമുക്ക് ഈ കണ്ണിൻ്റെ പുറത്തുള്ള വൈറ്റ് ഭാഗം മാത്രം ഹൈലൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒപ്പാസിറ്റി നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇമേജുമായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇമേജ് ഫ്രീ ടച്ചിങ്ങിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ. ഇത് കഴിഞ്ഞ് കളർ കറക്ഷൻ ഉണ്ട്, അതിന് വേറൊരു എപ്പിസോഡായിട്ട് ചെയ്യാം കളർ കറക്ഷനും കളർ ഗ്രേഡിങ്ങും കാര്യങ്ങളൊക്കെ. സോ നമുക്കിതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ
ഇത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാം. സോ അതെല്ലാം പർട്ടിക്കുലറായിട്ട് ഒരു വിഷയത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യാനാണെങ്കിൽ അതും അറിയിക്കാം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. ഞാൻ രജിഷ് രാമൻ സൈനിങ് ഓഫ്.